ഹലോ ഗായ്സ്, അപ്പം നമ്മൾ നിൽക്കുന്ന അടിപൊളി പ്രാങ്ക് വീഡിയോ ആയിട്ടാണ്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ പ്രാങ്ക് 2 ആയിട്ട് എടുക്കാം, പാർട്ട് 2 ആയി നിങ്ങൾക്ക് എടുക്കാം. അപ്പോൾ നമ്മളിന്ന് പ്രാങ്ക് ചെയ്യാൻ പോകുന്നത് നമ്മുടെ അനിയത്തി തന്നെയാണ്. അപ്പോൾ നമുക്ക് അനിയത്തി അടിപൊളിയായിട്ട് ഇന്ന് പ്രാങ്ക് ചെയ്യാം. അപ്പോൾ ഓൾ കേക്ക് വെച്ചാണ് നല്ല വർത്തനം പറയുന്നത്. അപ്പോൾ ഞാനിന്ന് പറഞ്ഞ് സെറ്റാക്കിയിരിക്കുന്നത് നമ്മുടെ അൺബോക്സിൻ്റെ കൂടി ഇട്ടണക്കത്തെ ഒരു പേപ്പറിലൊക്കെ എഴുതിയിട്ട് പണിഷ്മെൻറ്റിൻ്റെ ഗെയിം കളിക്കാനാണ്. അതിനിടയിൽ തന്നെ എന്നാണ് ഇതിൻ്റെ പേര് കേട്ടിരിക്കുന്നത്. നോക്കട്ടെ, നമ്മുടെ സംഭവം ആലുവേര ജെല്ല് നമ്മുടെ കൈക്ക് പരട്ടും. എന്നിട്ട് നമ്മൾ തുമ്പി കണക്കി ആക്കിയിട്ട് ഇവിടെ മേത്തെടുക്കും. അപ്പോൾ ഇവിടെ റിയാക്ഷൻ എന്ത് നോക്കാൻ വേണ്ടിയാണ് നമ്മൾ ഈ പ്രാങ്ക് സെറ്റ് ചെയ്യുന്നത്. അപ്പോൾ നമുക്കിനി ഈ ടാബിളൊക്കെ നമുക്ക് അപ്പുറത്തേക്ക് എത്തിക്കാനുണ്ട്. അപ്പോൾ നമുക്ക് അതിലേക്ക് കിടക്കാം. നമ്മൾ 5 പേപ്പർ എടുത്തിട്ടുണ്ട്. നമ്മൾ 5 പണിഷ്മെൻറ്റ് എഴുതുന്നത്. അപ്പോൾ 4 പണിഷ്മെൻറ്റും ഒരു സ്കിപ്പാണ് എഴുതാൻ പോകുന്നത്. അപ്പോൾ എന്നാൽ പുറത്ത് പോയിട്ട് എഴുതാം. അപ്പോൾ നമ്മൾ രാവിലെ എണീച്ചപ്പോൾ വാതിലും തുറന്നില്ല, നമുക്കൊന്ന് വാതിലൊക്കെ തുറന്ന് സെറ്റാക്കണം. ഇപ്പോൾ സമയം 1 മണി ആയിട്ടുണ്ട്. രാവിലെ എണീച്ചതിൻ്റെ വാതിൽ ആദ്യമായി തുറക്കാൻ പോവുകയാണ്. അപ്പോൾ നമുക്കൊന്ന് തുറന്ന് സെറ്റാക്കാം. നമ്മുടെ ആലുവേര ജെല്ലിയുടെ സെറ്റാണ്. അപ്പോൾ ഇതാണ് നമ്മൾ കൈക്കാക്കിയിട്ട് നമ്മുടെ മൂക്കട്ട എന്ന് പറയാൻ നമ്മുടെ മൂക്ക് നലിച്ചൊരു സംഭവം എന്ന് പറയാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് നേരെ കിടക്കാം. അപ്പോൾ ഞാനിപ്പോൾ എഴുതാനായിട്ട് ഉള്ളിലേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ അവൾ പുറത്താണുള്ളത്. നമുക്കപ്പോൾ ഈ പേപ്പറിലൊക്കെ ഒന്ന് എഴുതി അവൾ പറ്റിക്കാം. ശരിക്കും ഈ വീഡിയോ നമ്മൾ അധികം ലെങ്ത്ത് കൂട്ടില്ല. നമ്മൾ ഇതിൻ്റെ എക്സ്പ്രഷൻ നോക്കാൻ മാത്രം വേണ്ടിയാണ്. അവളിപ്പോൾ പുറത്തുനിന്ന് പത്രം വായിക്കുന്നുണ്ട് ഗൈസ്. ഇപ്പോൾ അവൾ പത്രം വായിക്കുന്നത് നമുക്കൊന്ന് നോക്കാം. അത് സെറ്റാക്കി അവിടെയൊക്കെ നമ്മൾ എല്ലാം എഴുതി സെറ്റാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ ആലുവേര ജെല്ല് കൈക്ക് പരട്ടാം. എന്നിട്ട് മാത്രമേ അങ്ങോട്ട് പോകാൻ കഴിയില്ല. അവിടെ നിന്ന് പരട്ടുന്ന കുറച്ച് പണിയെടുക്കും. ഹലോ ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. ഇറ്റ്സ് മീ അൽജു. അപ്പോൾ നിങ്ങൾക്ക് ഈ ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നല്ലൊരു വിഷു ഒക്കെയാണ്. അപ്പം ലോക്ക്ഡൗൺ വിഷു വേണം നമുക്ക് പറയാം. അയ്യോ, അപ്പം നമുക്ക് എന്നാൽ വീട്ടിലേക്ക് കിടക്കാം. അപ്പോൾ അമ്മ അന്ന് പറഞ്ഞതൊക്കെ നമ്മുടെ അൺബോക്സിങ് ഡ്യൂഡിൻ്റെ ബോൾ ഒളിപ്പിച്ചിട്ട് കളിയാണ്. അപ്പോൾ നമുക്ക് അതിലേക്ക് കിടക്കാം. അപ്പോൾ ഇത് സെറ്റാക്കാം. അപ്പോൾ ഈ ക്ലാസ് നമുക്ക് ആവശ്യമില്ല. അപ്പോൾ ഈ ക്ലാസ്സിലാണ് മൊത്തം പണിഷ്മെൻ്റ് ഒക്കെ എഴുതിയിട്ടുള്ളത്. ഈ ക്ലാസ്സിൽ മൊത്തം പണിഷ്മെൻ്റ് ഇതിൽ ഫസ്റ്റ് ഞാനാണ്. അപ്പം നമുക്ക് പരിപാടിയിലേക്ക് കിടക്കാം. കണ്ണൊത്തിക്കാം. ഇവിടെ കണ്ണൊത്തിക്കാം. നോക്കൂടെ ശരിക്കും അതപ്പം നമുക്ക് ആക്കാം. ഇതിപ്പോൾ സെറ്റാണ്. അപ്പം നീ നോക്കോ. അപ്പം അവൾ ആയിന്ന് പറഞ്ഞ് നമുക്ക് നോക്കാം. പടിപാളി. അപ്പൊ എനിക്ക് പണിഷ്മെന്റ് തരുന്ന സമയമായി. നമുക്ക് നോക്കാം. ചേർക്കില്ല. കുപ്പായ കുറച്ച് കളയതാണ്. അപ്പൊ നമ്മുടെ പ്രാങ്ക് അത് വ്യക്തമായിരിക്കുന്നു. ഇവിടെ നല്ല പ്രാങ്ക് ആയിട്ടുണ്ട്. പണിഷ്മെന്റ് ആണ് ഓടുക ഒരു വട്ടം വീട്ടിന് ചുറ്റും. അപ്പം എനിക്ക് നല്ല പ്രാങ്കാണ്. അപ്പം ഞാൻ തന്നെ എഴുതിയതാണ് ഇവക്ക് വേണ്ടി പണിഷ്മെന്റ്. അപ്പം എനിക്ക് തന്നെ എഴുതിയിട്ടുണ്ട്. നമ്മൾ അവസാനം നമ്മൾ ഈ പണിഷ്മെന്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് നമുക്ക് ഒരു വട്ടം നമുക്കൊന്ന് വീട് മൊത്തം ഓടി തരാം. അപ്പൊ ഗൈസ്, ഇതാ നമ്മുടെ ആലുവേര ജെല്ല്. നമുക്ക് ഇതൊന്ന് മറിച്ച് കളയാം. മുഖത്തോണോ എന്തായാലും ഒരു പ്രാങ്കിൽ പോയി. അപ്പൊ നമുക്ക് ഒരു പണിഷ്മെന്റ് തന്നല്ലേ, ഒരു വട്ടം വീടിന് ചുറ്റും ഓടാം. അപ്പൊ ഞാൻ തന്നെ കൊടുത്താൽ എനിക്ക് തന്നെ കിട്ടി. അപ്പൊ നമുക്ക് അവരുടെ വീടിന് ചുറ്റും ഓടാം. അപ്പൊ ഗൈസ്, നമുക്ക് ഓടി തുടങ്ങാം. ഇതിലോടി നമുക്ക് അപ്പുറത്തേ വരാം. ഗൈസ്, അപ്പം എനിക്ക് മാത്രമേ പണിഷ്മെന്റ് കിട്ടിയില്ല. അപ്പൊ ഒരു ചാൻസ് കൂടി ഇവക്ക് കൊടുക്കാം. ഇവക്ക് കിട്ടിയ ഇവർ കളിക്കുമോ, അല്ലെങ്കിൽ നമുക്ക് വീഡിയോ സ്റ്റോപ്പ് ആക്കാം. അപ്പൊ നമുക്ക് ഒരു വട്ടം നമുക്ക് ബോൾ ഹൈഡാക്കി വെക്കാം. ബോളോ ഗൈസ്, അപ്പൊ ഇതാണ് പണിഷ്മെന്റ് സംഭവം. ആയിട്ട് ആടെ കിടക്ക്.
അപ്പൊ നമുക്ക് എന്നാ ഇവക്ക് പറയാം. ഗായ്സ്, അപ്പൊ അവക്ക് പണിഷ്മെന്റ് കിട്ടിയിട്ടുണ്ട്. നമുക്ക് എന്ത് പണിഷ്മെന്റ് ആണെന്ന് നോക്കാം. അപ്പൊ നടുക്കത്തിലാണ് ഉണ്ടായത്. നമുക്ക് ഇവക്ക് പണി കൊടുക്കാം. അപ്പൊ ഇതാണ് നമ്മുടെ പണിപ്പെട്ടി. നമുക്കൊന്ന് കുലുക്കിട്ട് ഓങ്കുലിയും കുട്ടിച്ചാത്ത നമുക്ക് ഒന്നെടുക്കാം. അപ്പൊ ഇതെന്തായാലും അവൾ ചെയ്യുന്ന പറഞ്ഞത്. പൂച്ച വന്നാൽ പൂച്ചയുടെ വാല് പിടിക്കുക. അപ്പൊ നമുക്ക് പൂച്ച വന്നാൽ ഒന്ന് പൂച്ചയുടെ വാല് തൊടുക. നമുക്ക് നോക്കാം. ഇപ്പൊ പൂച്ച ഇല്ല, നമ്മള് ബാക്കിലാണ്. ഒന്നിന്റെ പേര് ടുട്ടു, മറ്റേ പേര് മിട്ടും ടുട്ടു ആണ്. 2 പൂച്ചയുള്ളത്, ഒരു ബ്ലാക്കും ഒരു കളർഫുൾ പൂച്ചയാണ്. കളർഫുൾ വെച്ചാല് കുറച്ച് കളർ മിക്സ് ആയ പൂച്ചയാണ്. അപ്പം ഒരു പുലിക്കുട്ടി രൂപത്തിലാണ്. നമുക്ക് അത് വന്നാൽ നമുക്ക് അതിന്റെ വായ പിടിക്കുന്ന നമുക്കൊന്ന് വീഡിയോ എടുത്തിട്ട് നമുക്ക് കാണിച്ചു തരാം. അപ്പം സെറ്റാക്കി എല്ലാം പോവാൻ കഴിയുമ്പോ ഇവിടെ ഒരു ആഗ്രഹം പറഞ്ഞു. അമ്മ ഇതിലൊക്കെ എന്താണ് എഴുതിയെന്ന് നമുക്കൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പൊ നമുക്കൊന്ന് നോക്കാം. അപ്പൊ ഇതാ കുറച്ച് പേപ്പർ ഉണ്ട്. ഇതിലൊരു സ്കിപ്പ് ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഒരു സ്കിപ്പ് നമുക്ക് കളഞ്ഞിട്ടില്ല. ഒരു സ്കിപ്പ് ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അപ്പൊ ഇത് എഴുതിയത് ഇവളെ എഴുതിയത് തട്ടമിട്ട് പെണ്ണായി അഭിനയിക്കുക. എനിക്ക് കിട്ടി, ഞാൻ അങ്ങനെ അഭിനയിക്കണ്ടോ, ഭാഗ്യം എനിക്ക് അങ്ങനെ കിട്ടിയില്ല. പിന്നെ അടുത്തത് സ്കിപ്പാണ്. 2 പേപ്പർ അങ്ങനെ ഉണ്ട്. തട്ടമിട്ട് അഭിനയിക്കാൻ സ്കിപ്പും വന്നു. അടുത്തത് ഇത് നമ്മൾ നേരത്തെ എടുത്തിയാണ്, പൂച്ചയുടെ വാല് പിടിക്കുന്ന സംഭവമാണ്. അത് നമുക്ക് ആവശ്യമില്ല. അടുത്തത് അഭിനയിക്കുക. നമ്മൾ ഒരു ടാസ്ക് കൊടുക്കും. അപ്പൊ ഇത് ഞാൻ എഴുതിയാണ്. ഒരു ടാസ്ക് കൊടുക്കും. ഇപ്പൊ മോഹൻലാൽ, മമ്മൂട്ടി അങ്ങനെ നിങ്ങൾ പൃഥ്വിരാജെല്ലാം കൊടുത്തിട്ട് നമ്മൾ അവരെ പോലെ അഭിനയിക്കുന്ന ടാസ്ക് ആയിരുന്നു. അപ്പം അതും കിട്ടിയില്ല, ഭാഗ്യം തന്നെ. ഇത് നമ്മുടെ മൊബൈൽ എറിയുന്ന സംഭവമാണ്. മൊബൈൽ നമ്മൾ എറിയുന്ന കളിക്കുള്ള സംഭവം. മൊബൈൽ എറിഞ്ഞിട്ട് പിടിച്ചിട്ടില്ലെങ്കിൽ ഓളെ മൊബൈൽ പോയി, അത്രേ പറയാനുള്ളൂ. പിന്നെ ഇത് ഞാൻ എഴുതിയാണ് പട്ടിയെ പോലെ അഭിനയിക്കുക. അടിപൊളി ആയിരുന്നു. അപ്പൊ നമ്മ ആക്കിയില്ലെങ്കിൽ തിരിച്ചാവാമായിരുന്നു. പട്ടീനെ പോലെ അഭിനയിക്കാൻ. ഇവിടെ ഇതാണ് 10 പുഷപ്പ്. ഇതാ സിമ്പിൾ ആയിരുന്നു. നമുക്ക് ജിംനാസ്റ്റിക് പോട്ടായിരുന്നു വിഷുവൊക്കെ. അതിനാൽ തന്നെ നമ്മുടെ സദ്യ ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഇപ്പൊ ക്ലിയർ കുറച്ച് വന്നിട്ടുണ്ടാവും, കാരണം ലേറ്റ് ഇല്ല. പപ്പടെത്തി. അപ്പൊ എല്ലാ സംഭവം സെറ്റാണ്. വിളമ്പിച്ച് നമുക്ക് തിന്നാണ്. ചോറൊക്കെ സദ്യയൊക്കെ കഴിച്ച് അടിപൊളി ടേസ്റ്റ് ആയിരുന്നു. വയറൊക്കെന്ന് പറഞ്ഞ ഇപ്പൊ അങ്ങനെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു ഇവിടെ. അപ്പൊ അവർക്ക് വളരെ ഇഷ്ടപ്പെട്ടു. അപ്പൊ നിങ്ങൾക്ക് എന്റെ നമ്മുടെ ഈ കൊച്ചു പ്രാങ്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് അടിക്കുക, ഷെയർ അടിക്കുക, സബ്സ്ക്രൈബ് അടിക്കുക, ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്താൽ ഞാനിടാം പുതിയ വീഡിയോസ് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതാണ്. അപ്പൊ സൈനിങ് ഔട്ട്. ഹാപ്പി വിഷു.